വേഗം വരുന്നവനെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കേൾക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ ഓർപ്പിക്കുന്നു. ക്രിസ്ത്യൻ ലൈവ് മീഡിയയുടെ പ്രേക്ഷകരായും വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ മീഡിയകളിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന ദൈവമക്കൾ, അതുപോലെ തന്നെ എനിക്ക് മുൻപ് ഇവിടെ ദൈവവചനം അനുഗ്രഹമായി ശുശ്രൂഷിച്ച ബഹുമാന്യ കർത്തദാസൻ പാസ്റ്റർ ബിജേഷ് തോമസ്, ഇവിടെ ആരാധനകൾക്ക് നേതൃത്വം കൊടുത്ത അനുഗ്രഹീതമായ ഗാനങ്ങൾ ആലപിച്ച വാത്സല്യ സഹോദരി സഹോദരന്മാരായ ശുശ്രൂഷകർ, ഈ ചാനലിൻ്റെ പിന്നാമ്പുരങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ഓപ്പറേഷൻസ് നിർവഹിക്കുന്ന ബഹുമാന്യ സഹോദരങ്ങളായ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ, എല്ലാവർക്കും നമ്മുടെ പ്രത്യാശയും നമ്മുടെ വീണ്ടെടുപ്പുകാരനും നാം കാത്തിരിക്കുന്നവനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എളിയവൻ്റെ സ്നേഹവന്ദനങ്ങൾ ഓർപ്പിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട അവസരം കർത്താവ് ജീവിതത്തിൽ നൽകിയ മഹനീയമായ ഭാഗ്യമായി കരുതുന്നു. കാരണം ഞാനിവിടെ നിൽക്കുന്നത് കേവലം ഒരു പ്രസംഗത്തിനല്ല, പിന്നെയോ ദൈവവചനത്തെ ആധാരമാക്കി സുവിശേഷം നിങ്ങളോട് അറിയിക്കുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ആ ദൈവവചനത്തിനോട് നീതി പുലർത്തി മുഖവുരകൾ ദീർഘിപ്പിക്കാതെ വേഗത്തിൽ തന്നെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അപ്പോസ്തുലനായ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനം അതിൻ്റെ 3:1 പ്രാരംഭമായി വായിക്കുന്നു. ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കേ, നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആർ? അപ്പോസ്തുലനായ പൗലോസ് ഗലാത്യ സഭകൾക്ക് ലേഖനമെഴുതുമ്പോൾ ആ ലേഖനമെഴുതുന്നതിന് പിന്നിലൊരു പശ്ചാത്തലമുണ്ട്. ജാതികളിൽ നിന്നും വിവിധ ദേശങ്ങളിൽ നിന്നുമായി ഗലാത്യയിൽ വന്നു പാർത്ത് സുവിശേഷം കേൾക്കുകയും സഭയുടെ ഭാഗമായി നിൽക്കുകയും ചെയ്ത അനേകർ തങ്ങളുടെ ജീവിതത്തിൽ പ്രാപിച്ച അനുഗ്രഹിക്കപ്പെട്ട ദൈവകൃപയുടെ മർമ്മങ്ങളിൽ നിന്ന്, അതിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട തലങ്ങളിൽ നിന്ന് അന്ന് സഭയിൽ നുഴഞ്ഞു കയറിയതായ ചില പാരമ്പര്യവാദികളാൽ അവർ വ്യർത്ഥമായി ചില കാര്യങ്ങളിലേക്ക്, അതായത് പരിച്ഛേദന പോലെയുള്ള കാര്യങ്ങളിലേക്ക്, കാർമ്മികമായ ചില കാര്യങ്ങളിലേക്ക് അവർ വഴുതി വീഴുന്നത് കണ്ടപ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഇവർക്ക് മുൻപിൽ അന്നുവരെ അവരാത്മാവിൽ പ്രഘോഷിച്ച ദൈവകൃപകളെയും അതിൻ്റെ വ്യവസ്ഥകളെയും വിട്ടുകളഞ്ഞ് അവർ വ്യർത്ഥമായ പാരമ്പര്യങ്ങളിലേക്ക് വഴുതി വീഴുന്നത് കണ്ടപ്പോൾ അവരെ വിളിച്ച പേരാണ് ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്നത്. നമ്മളൊരു സന്ദേശം അറിയിക്കുമ്പോൾ, അല്ലെങ്കിൽ നാം ഒരു ലേഖനം എഴുതുമ്പോൾ, അല്ലെങ്കിൽ ആരെയെങ്കിലും നാം പരിചയപ്പെടുത്തുമ്പോൾ, നാം അവരെക്കുറിച്ച് ബഹുമാന്യർ, സ്നേഹമുള്ളവർ, ശ്രേഷ്ഠതയുള്ളവർ എന്നിങ്ങനെ അവരുടെ ഗുണഗണങ്ങളെ വർണ്ണിച്ചെഴുതാറുണ്ട്, അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യാറുണ്ട്. എന്നാൽ ഗലാത്യ ലേഖനത്തിൽ ഗലാത്യരുടെ അപ്പോസ്തലനായ പൗലോസ് സംസാരിക്കുമ്പോൾ അവരെക്കുറിച്ച് പറയുന്ന ഒരു പ്രയോഗം, നിങ്ങൾ ബുദ്ധിയില്ലാത്ത ഗലാത്യരാകുന്നു. ഗലാത്യ എന്ന് പറയുന്ന ഒരു പ്രൊവിൻസിനെ കുറിച്ച് നമുക്ക് ചരിത്രപരമായി പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. സമയത്തിൻ്റെ പരിമിതി മുഖാന്തരം ഞാൻ അവിടേക്ക് പ്രവേശിക്കുന്നില്ല. കാരണം വായിച്ച വേദഭാഗത്തോട് നീതി പുലർത്തി പ്രധാനമായ ചില കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഗലാത്യർ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് ഭാഗികമായാണ്. അത്തരമൊരു സന്ദർഭങ്ങളോട് കടന്നു പോകുന്ന ഗലാത്യ ദേശവാസികൾ എന്ന് പറഞ്ഞാൽ സഭ മാത്രമല്ല പറയുന്നത്, ഗലാത്യയുടെ 2 പ്രദേശങ്ങൾ, ഇവരുൾപ്പെടുന്ന സഭയുൾപ്പെടുന്ന ഗലാത്യയുടെ അകം ദേശങ്ങളും ഉത്തര ഗലാത്യ എന്ന് വിളിക്കപ്പെടുന്ന ദേശങ്ങളും ഉൾപ്പെടുന്ന ഭാഗങ്ങളിൽ താമസിക്കുന്ന ഗലാത്യ നിവാസികൾ, ഗലേഷ്യൻസ് എന്ന് വിളിക്കപ്പെടുന്നവർ, ഇങ്ങനെയുള്ളവർ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. അവർ ജീവിച്ചു പോകുന്ന തലങ്ങളുണ്ട്, അവിടെ വിഗ്രഹാരാധികളുണ്ട്, ജാതീയമായി ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള കൂട്ടങ്ങളിൽ നിന്നെല്ലാം ദൈവകൃപ അനുഭവിച്ച് യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരായി ദൈവസഭയ്ക്കകത്ത് വന്ന ആളുകളോട് അപ്പോസ്തലനായ പൗലോസ് സംസാരിക്കുമ്പോൾ അവരെ, പുറത്തുള്ളവരെ മാറ്റി നിർത്തി അകത്തുള്ളവരോട് പറയുകയാണ്, ഹാ
ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന്. ദൈവത്തിന്റെ വചനം ചിലപ്പോഴൊക്കെ നമ്മോട് ഇങ്ങനെ ഇടപെടാറുണ്ട്. ദൈവകൃപയുടെ ആഴം നാം തിരിച്ചറിയാതെ അതിനകത്തുനിന്ന് വ്യർത്ഥമായ കാര്യങ്ങളിലേക്കും പാരമ്പര്യങ്ങളിലേക്കും ദൈവവചനത്തിന്റെ മാർമ്മികതകൾക്ക് വിരുദ്ധമായ ചില കാര്യങ്ങളിലേക്കും മാനുഷികമായും പ്രാകൃതമായും ജഡീകമായും വഴിതെറ്റുമ്പോൾ ഈ വാക്ക് ഒന്നോർത്തിരിക്കുന്നത് നല്ലതാ. ഹാ ബുദ്ധിയില്ലാത്തവരെ എന്നുള്ളത്. കാരണം ഇന്ന് നാം മനസ്സിലാക്കുന്ന ദൈവിക ജ്ഞാനമാണ് നമ്മെ ക്രിസ്തുവിൽ നിലനിർത്തുന്നത്. അത് ദൈവകൃപയായി നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ദൈവകൃപയുടെ ആഴങ്ങളിൽ നിന്ന് വഴിതെറ്റി മാറുകയാണെങ്കിൽ ദൈവവചനം നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ബുദ്ധിയില്ലായ്മ ചെയ്യരുത്. യേശു ക്രിസ്തുവിന്റെ രക്തം നിങ്ങൾക്ക് വേണ്ടി അവൻ പകർന്നു നൽകിയ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയുക. അതിനാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയുടെ ആഴങ്ങളെ മനസ്സിലാക്കുക. നാം ബുദ്ധിയില്ലാത്തവരാകരുത്. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ നോക്കുക. ലോകത്തിൽ ചില ആളുകൾക്ക് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു എന്ന് കേൾക്കുന്നത് ഒരു അപമാനം പോലെയാണ് തോന്നുന്നത്. എന്നാൽ ദൈവസഭയുടെ പ്രശംസയാണ്, അവൻ നമുക്കായി ക്രൂശിക്കപ്പെട്ടു. അവന്റെ ക്രൂശിൽ നമ്മുടെ പാപ പരിഹാരം ദൈവം സാധ്യമാക്കി. അവൻ നമ്മുടെ പാപങ്ങൾക്കായി മരിച്ചു. ഇനി ഞാൻ പറയട്ടെ, ഈ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ക്രൂശിക്കപ്പെട്ട ക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏഴു വിധമായ കാര്യങ്ങളെ കുറിച്ച് പരാമർശിച്ച് സംസാരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് തൻ്റെ വന്ദനത്തിൽ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. നമുക്ക് നോക്കാം, ഗലാത്യലേഖനം 1-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം മാത്രം ഒന്ന് വായിക്കാം. അതിൻ്റെ 1 മുതലാണ് അതിൻ്റെ വന്ദനം ആരംഭിക്കുന്നത്. എന്നാൽ അതിൻ്റെ പ്രധാന ഭാഗത്തിലേക്ക് വരാം. 3-ാമത്തെ വാക്യം മുതൽ ഒന്ന് വായിക്കാം. പിതാവായ ദൈവത്തിങ്കിൽ നിന്നും നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ ഇഷ്ടപ്രകാരം ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. നോക്കുക, പിതാവായ ദൈവത്തിങ്കിൽ നിന്നും ദൈവത്തിന്റെ പിതാവിന്റെ ഇഷ്ടം മുഖാന്തരം ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിപ്പാൻ, അടുത്ത പദമാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പാപങ്ങൾ നിമിത്തം നമുക്കായി ക്രൂശിൽ കയറിയ ക്രിസ്തു. ഒന്നുകൂടെ വ്യക്തമാക്കാം, ഗലാത്യർ തിരിച്ചറിയേണ്ട കാര്യമാണ് ഇവിടെ ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ നിങ്ങളുടെ മുൻപിൽ വരച്ചു കിട്ടിയിരിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒന്നാമത്തെ കാര്യം, അവൻ ക്രൂശിക്കപ്പെട്ടത് നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ഗലാത്യർ ഓർക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഇന്ന് നമ്മിൽ പലരും മറന്നുകളയുന്ന കാര്യമായി പോകുന്നു എങ്കിൽ അതിന്ന് നമ്മോട് സംസാരിക്കുകയാണ്. യേശു ക്രിസ്തു നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി, നമ്മുടെ ഏവരുടെയും പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ മരിച്ചു. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിക്കപ്പെട്ട ചിത്രം നമുക്ക് ലഭിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് അവൻ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ ക്രൂസ് നമുക്കൊരു പ്രശംസയാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ ക്രൂസ് നമ്മുടെ ബുദ്ധിയുടെ വിഷയമാണ്. ആ ക്രൂസിനെ മറക്കുമ്പോഴാണ് നാം ബുദ്ധിയില്ലാത്തവരെന്ന് വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ ക്രൂസ്, ആ ക്രൂസ് മുഖാന്തരമുള്ള രക്ഷ, അത് നമ്മുടെ ബുദ്ധിയുടെ ദൈവിക ജ്ഞാനത്തിൻ്റെ പ്രതീകം കൂടെയാണ്. യേശു ക്രിസ്തുവിൻ്റെ ക്രൂസ് എന്ന് പറയുന്ന വിഷയത്തെ നമ്മൾ ആധികാരികമായി ചിന്തിക്കും. അതായത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണ് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന് ഇത്ര മാത്രം പ്രസക്തിയുള്ളത്? എന്താണ് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും നാം വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നത്? അത് പറയാം. ലോകത്തിൽ പലവിധമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് ക്രിസ്തുക്കളും ക്രിസ്തു സമാനം എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ആളുകൾ എഴുന്നേറ്റിട്ടുണ്ട്. എന്നാൽ ഞാൻ ആ തരത്തിലേക്ക് കടന്നു പോകുന്നില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ യൂണിഫിക്കേഷൻ ചർച്ച് എന്ന് പറയുന്ന ഒരു കൾട്ട് ഗ്രൂപ്പുണ്ട്. അവർക്ക് അവരുടെ ഒരു ക്രിസ്തുവുണ്ട്. അവരുടെ ക്രിസ്തുവിന് സമമായി അവരാരാധിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സൺ മ്യാങ് മൂൺ എന്നാണ്. അതിൻ്റെ ചരിത്രങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം അതൊരുപാട് പഠിക്കേണ്ടതായ വിഷയമാണ്.
എന്ന് പറഞ്ഞാൽ ഒരു കൾട്ടിനെ തിരിച്ചറിയുന്നതിന് ഉദാഹരണമായി തിരിച്ചെടുക്കാവുന്ന വിഷയമാണ് യൂണിഫിക്കേഷൻ ചർച്ച്. ഇന്ന് ഗൂഗിൾ അല്ലെങ്കിൽ ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ ഇവരുടെ ഡീറ്റെയിൽസ് കിട്ടും. അദ്ദേഹം ശുദ്ധിയുള്ള രക്തം ആളുകളിലേക്ക് പകരുന്നതിന് വേണ്ടി ചെയ്ത പ്രവൃത്തി പരസംഗമായിരുന്നു. അധാർമികമായ രീതിയിലൂടെ തൻ്റെ ശരീരത്തിലെ ശുദ്ധിയുള്ള രക്തം തൻ്റെ അണികൾക്ക് അനുയായികൾക്ക് പകർന്നു കൊടുക്കുന്നു എന്നൊരു തത്വം അവതരിപ്പിച്ച വ്യക്തിയാണ് സംഗ്യാങ് മൂൺ. അഥവാ അദ്ദേഹത്തിൻ്റെ തിയറിയെ പറയുന്നതാണ് മൂണിസം. അവരുടെ ചർച്ചിൻ്റെ പേരാണ് യൂണിഫിക്കേഷൻ ചർച്ച്. എന്നാൽ യേശു ക്രിസ്തു നമുക്ക് തൻ്റെ രക്തം പകർന്നു തന്നത് കാൽവരി ക്രൂശിൽ യാഗമായി മൂന്നാണികളിന്മേൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട് അവൻ്റെ ശരീരത്തിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെടുമാറ് അവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നുകൊണ്ടാണ് യേശു തൻ്റെ രക്തം നമുക്കായി പകർന്നു നൽകിയത്. അത് അധാർമികതയുടെ മാർഗമല്ല, ദൈവസന്നിധിയിൽ ധാർമ്മികമായും ദൈവനീതിയായും വെളിപ്പെട്ടതാണ് യേശു ക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശ് എന്ന് പറഞ്ഞാൽ. ലോകത്തിൽ പല ക്രിസ്തുക്കളുമുണ്ട്, എന്നാൽ നമ്മുടെ ക്രിസ്തുവിനെ പോലെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച ജീവനെ തന്ന ഒരു ക്രിസ്തുവും ലോകത്തിലില്ല. നിങ്ങൾ കള്ള ക്രിസ്തുക്കളാൽ തെറ്റിപ്പോകരുത്. യഥാർത്ഥ ക്രിസ്തു, യഥാർത്ഥ ജീവനായകൻ, യഥാർത്ഥ ദൈവപുത്രൻ, യഥാർത്ഥ സത്യദൈവം, യഥാർത്ഥ നിത്യജീവൻ, വഴിയും സത്യവും ജീവനുമായവൻ, ജീവനും പുനരുത്ഥാനവുമായവൻ, കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച യേശു ക്രിസ്തു മാത്രമാണ്. അവൻ മാത്രമാണ് യഥാർത്ഥ രക്ഷാമാർഗം. അവനിൽ കൂടെ അല്ലാതെ ആർക്കും പിതാവുമായി സംബന്ധമില്ല. അപ്പോൾ മരിച്ച ക്രിസ്തുവിന്റെ പ്രസക്തി നാം തിരിച്ചറിയണം. അപ്പോൾ തന്നെ ഈ ക്രിസ്തുവിന് മാത്രമുള്ള രണ്ടാമത്തെ പ്രത്യേകത, അവൻ മരിച്ചിട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റവനാണ്. ലോകത്തിൽ പല യേശുമാരുണ്ട്, ഈസമാരുണ്ട്, ക്രിസ്തുക്കളുണ്ട്, കള്ളക്രിസ്തുക്കളുണ്ട്. എന്നാൽ കാൽവരി ക്രൂശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുണ്ടെന്ന് പറഞ്ഞ ക്രിസ്തു ഒരുവൻ മാത്രം. അത് വിശുദ്ധ തിരുവെഴുത്ത്, വിശുദ്ധ ബൈബിൾ വെളിപ്പെടുന്ന ദൈവപുത്രനും സത്യദൈവവും നിത്യജീവനുമായ ഞങ്ങൾ പ്രഘോഷിക്കുന്ന ക്രൂശിക്കപ്പെട്ട ക്രിസ്തു മാത്രമാണ്. ഇനി മൂന്നാമത്തേത്, അവൻ സ്വർഗാരോഹണം ചെയ്ത ക്രിസ്തുവ. തൻ്റെ ശിഷ്യന്മാരുടെ മുൻപിൽ താൻ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിച്ച് സ്വർഗാരോഹണം ചെയ്ത ക്രിസ്തു. നാലാമത്തേത്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ പ്രസക്തി, അവൻ വാഗ്ദത്തം നൽകി. രണ്ട് അതിപ്രധാന വാഗ്ദത്തങ്ങൾ. ഒന്ന്, ഞാൻ പോയാൽ പിതാവിനോട് ചോദിച്ച് നിങ്ങൾക്ക് കാര്യസ്ഥനെ നൽകും. അതായത് പരിശുദ്ധാത്മാവിനെ നൽകുന്ന ക്രിസ്തു. ലോകത്തിൽ യേശുവെന്നും ഈസയെന്നും ക്രിസ്തുവെന്നും കള്ളക്രിസ്തുവെന്നും പേരെടുത്ത് വന്നിട്ടുള്ള ഒരുവനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളെ വഴി നടത്തുന്നവനായി, നിങ്ങളെ കരുതുന്നവനായി, നിങ്ങളിൽ പാപബോധം നൽകുന്നവനായി, നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുന്നവനായി, നിങ്ങളെ ദൈവസഭയുടെ മാർമ്മികതകളിൽ നടത്തുന്നവനായി, വാഗ്ദത്ത കാര്യസ്ഥനായി നൽകുന്ന ക്രിസ്തു, അതൊരുവൻ മാത്രം. അവനാണ് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു. പ്രൈസ് ദി ലോർഡ്. അപ്പൊ ഗലാത്യരെ, നിങ്ങൾ തിരിച്ചറിയണം, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന് മാത്രം അവകാശമാക്കുവാൻ, അവകാശമായി പറയുവാൻ കഴിയുന്ന അനവധി പ്രത്യേകതകൾ വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നു. ഗലാത്യരുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയില്ലായ്മയിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കണം. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ വിവിധ ടൈം സോണിലായിരിക്കാം. ചിലയിടത്ത് പകലായിരിക്കാം, ചിലയിടത്ത് രാത്രിയായിരിക്കാം, ചിലയിടത്ത് പ്രഭാതമായിരിക്കാം. എന്നാൽ നിങ്ങളായിരിക്കുന്ന സമയത്ത് ഗതിഭേദങ്ങളുടെ ആച്ഛാദനമില്ലാത്തവനായ നമ്മുടെ കർത്താവിനോട് അവൻ്റെ മുഖത്തേക്ക് നോക്കുക, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ തിരിച്ചറിയുക. അവൻ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി ക്രൂശിക്കപ്പെട്ടു. ഇനി യേശു ക്രിസ്തു പറഞ്ഞ വാഗ്ദത്തത്തിൽ രണ്ടാമത്തേത്, ഒന്ന് പരിശുദ്ധാത്മാവ്, രണ്ടാമത്തേത് അവൻ വേഗം വരുന്ന ക്രിസ്തുവാ. ഇവിടെ വന്ന് ജനിച്ച് ജീവിച്ച് തൻ്റെ ഉപദേശം കൊണ്ട് പാലസ്തീൻ്റെ പച്ചമണ്ണ് ഉഴുതുമറിച്ച്
അവൻ നമുക്കായി കഷ്ടം സഹിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു പോയവനായി കണ്ട ക്രിസ്തു അവൻ നമുക്കായി ആകാശമേഘങ്ങളിൽ വീണ്ടും വരും എന്ന് പറഞ്ഞാൽ വേഗം വരാമെന്ന് വാഗ്ദത്തം ചെയ്ത് കടന്നുപോയ ഒറ്റ മഹാരഥന്മാരും ഈ ഭൂമിയിലില്ല. ഞാൻ നിങ്ങൾക്കായി വരുമെന്നും നിങ്ങളെ എൻ്റെ അടുക്കൽ കൂട്ടിച്ചേർക്കുമെന്നും നിങ്ങൾക്കായി ഞാനൊരു വാസസ്ഥലം ഒരുക്കുന്നെന്നും അവിടെ ഞാൻ നിങ്ങളെ ചേർക്കുമെന്നും പറഞ്ഞ് നമ്മളോട് പറഞ്ഞ് ജീവൻ്റെ വാഗ്ദാനം തന്ന് നമ്മിൽ പ്രത്യാശയായി മാറിയ വേറൊരു ക്രിസ്തുവും ലോകത്തിലില്ല. അതേശു ക്രിസ്തു മാത്രമാണ്. അതായത് വിശുദ്ധ തിരുവെഴുത്ത് ഘോഷിക്കുന്ന ദൈവപുത്രനും സത്യദൈവവും നിത്യജീവനും സർവത്തിനും മീതെ ദൈവമായി ഉയർത്തപ്പെട്ടവനുമായ യേശു ക്രിസ്തു. ചിലർ ചില ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നുണ്ട്, ചിലർ എതിർ ക്രിസ്തുക്കളെ അവതരിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്തുവിനെയും പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവരായ കള്ളക്രിസ്തുക്കളെ കുറിച്ച് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ചില ആളുകൾ തങ്ങളുടെ പ്രസംഗത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം സാധാരണമായി തെറ്റോ ശരിയോ എന്ന് ഞാൻ വിധിക്കുന്നില്ല, എന്നാൽ ഒട്ടുമിക്ക ആളുകളും എസ്കറ്റോളജിക്കലായ വിഷയം സംസാരിക്കുമ്പോൾ ഒരു ഏകലോക ഭരണം നടത്താൻ പോകുന്ന ഒരു സാത്താനെക്കുറിച്ച് എതിർ ക്രിസ്തുവിനെക്കുറിച്ച് ഇവിടെ വാദോരാതെ പ്രസ്താവിക്കുന്നത് നമുക്ക് ചുറ്റും കേൾക്കാൻ കഴിയും, വിവിധ മീഡിയകളിലും മറ്റും. എന്നാൽ ഞാൻ പറയട്ടെ, സർവ്വലോകത്തെയും ഒരുമിച്ച് ഭരിക്കാൻ കഴിയുന്ന ഒരു നേതാവും ഭൂമിയിൽ ജനിച്ചിട്ടില്ല, ജനിക്കുകയുമില്ല. ജനിച്ചിട്ടുണ്ട്, അത് പരിശുദ്ധാത്മാവിൽ നിന്ന് വന്ന ക്രിസ്തുവല്ലാതെ, എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ ഉരുവായ യേശു ക്രിസ്തു അല്ലാതെ വേറൊരുത്തനും ഇവിടെ മനുഷ്യനായി ജനിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, സമ്പൂർണ്ണ മനുഷ്യനും സമ്പൂർണ്ണ ദൈവവുമായ നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന് മാത്രമേ സകല ലോകത്തെയും തൻ്റെ മുഷ്ടിക്കകത്ത് ഭരിക്കാൻ കഴിയൂ. അവന് മാത്രമേ സകല ലോകത്തിനും ഭരണകർത്താവായിരിക്കാൻ കഴിയുകയുള്ളൂ. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു ഒരു പരാജയമല്ല, അവനൊരു ഉന്നതമായ വിജയമാണ്, അവനൊരു വലിയ അധികാരമാണ്. അവൻ മാത്രമായിരിക്കും വരുവാനുള്ള ലോകത്തെ ഇസ്രായേലിൻ്റെ മഹാരാജാവായി ദൈവസഭയുടെ കാന്തനായി ലോകത്തെ ഭരിക്കുന്നവൻ. വേറെ ഒരുത്തനും ഇവിടെ ഒരു ഏകലോക ഭരണം നടത്താൻ കഴിയുകയില്ല. അതിനുവേണ്ടി ശ്രമിക്കുന്ന പല ശക്തികളും ഉണ്ടായിരിക്കാം, പക്ഷെ സാധ്യമല്ല. കഴിയുന്നവൻ ഒരുവൻ മാത്രം, സകല ലോകത്തിനും രാജാവായി ഭൂമിയെ ഭരിക്കാൻ പോകുന്ന രാജാവ് മഹാരാജാവ് തന്നെ, അവൻ യേശു ക്രിസ്തു തന്നെയായിരിക്കും. വിശുദ്ധ വേദപുസ്തകം ഘോഷിക്കുന്ന യേശു ക്രിസ്തു. അങ്ങനെ ഈ കർത്താവ് എന്നാൽ ഇത്ര ശ്രേഷ്ഠമായ നിലകളിൽ വിശുദ്ധ വേദപുസ്തകം നമ്മെ വെളിപ്പെടുത്തുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്തെ, അതിൻ്റെ യഥാർത്ഥ തലങ്ങളിൽ തിരിച്ചറിഞ്ഞതിൻ്റെ മഹത്വം അറിയാൻ കഴിയാതെ പാരമ്പര്യമായ ചില പ്രവൃത്തികളിലേക്കും കാർമ്മിക രീതികളിലേക്കും വ്യർത്ഥമായ ചിന്താഗതികളിലേക്കും വഴുതി വീഴുന്ന ഈ ഗലാത്യരെ നോക്കി അപ്പോസ്തലനായ പൗലോസ് സംസാരിച്ച കാര്യം, അതിന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഏതു നിലകളിൽ ഇടപെടുന്നു എന്ന് എനിക്കറിയില്ല. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ചിത്രം നിങ്ങളുടെ കണ്ണിൻ്റെ മുൻപിൽ അല്പമെങ്കിലും മങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ നമുക്ക് വ്യക്തമായി ആ ക്രൂശ് കാണുന്ന രീതിയിൽ നമ്മുടെ അകത്തെ ദൃഷ്ടികളെ തുറന്ന് ക്രൂശിലേക്ക് നോക്കുവാൻ നിങ്ങൾ കഴിയണം. അങ്ങനെ യേശു ക്രിസ്തുവിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ ബുദ്ധിയില്ലായ്മകൾക്ക് യാതൊരിടവും കൊടുക്കാതെ ദൈവിക പരിജ്ഞാനത്തിലേക്ക് ഓടിയെടുക്കണമെന്ന് ഞാൻ ക്രിസ്തുവിൽ പ്രത്യാശിക്കുകയാണ്. അതിനായി ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ഒരുക്കുവാനിടയാകട്ടെ. രണ്ടാമത്തേതായി, യേശു ക്രിസ്തുവിൻ്റെ ക്രൂശു മരണം മുഖാന്തരം ലഭിച്ചതായ ഒരു അനുഗ്രഹം കൂടെ അപ്പോസ്തലനായ പൗലോസ് ചൂണ്ടിക്കാണിക്കുകയാണ്. വായിക്കാം ഗലാത്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിച്ചു കാണാം. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 13-ാമത്തെ വാക്യം, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു, ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ശ്രദ്ധിക്കുക, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. എന്ന് പറഞ്ഞാൽ അവൻ നമ്മുടെ ശാപങ്ങളെ തന്നിൽ ചുമന്ന് ഒഴിച്ചു കളഞ്ഞു. ഏതാണ് ആ ശാപം? നമുക്ക് ഇന്ന് ഈ ശാപം മുറിക്കലും അനുഗ്രഹം ഒഴിക്കലുമൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. പ്രവാചകന്മാരായും കള്ളപ്രവാചകന്മാരായും ഇങ്ങനെ ന്യൂജൻ ഒരു സംവിധാനത്തിൽ, പുതിയ ഒരു തത്വത്തിൽ ഊടാടി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെ ചുമന്നൊഴിച്ച ശാപം ഏതാണെന്നറിയാമോ?
നമ്മൾ യഥാർത്ഥത്തിൽ ശാപത്തെ ഒന്ന് തിരിച്ചറിയണം. എന്താണ് ഇവിടുത്തെ ശാപം? വ്യക്തമായി അതിന്റെ തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, അത് ന്യായ പ്രമാണത്തിന്റെ ശാപമാണ്. എന്താണ് ന്യായ പ്രമാണത്തിന്റെ ശാപത്തിന്റെ കുഴപ്പം? എന്തുകൊണ്ടാണ് ഇത് ശാപമായിരിക്കുന്നത് പറയാം. ന്യായ പ്രമാണം അനുസരിച്ച് യഹൂദനൊഴികെ അഥവാ ഇസ്രായേൽ ഗോത്രങ്ങളിൽ ഒന്നിൽ ജനിച്ച് അവരുടെ തത്വം പാലിച്ച് പാർക്കുന്നവരല്ലാതെ ബാക്കിയുള്ളവരെ വിശുദ്ധ വേദപുസ്തകം വിളിക്കുന്നത് ജാതികൾ അഥവാ അന്യജാതികൾ എന്നാണ് വിളിക്കപ്പെടുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇവരോട് പൗരത്വമില്ല, ഇവരോട് ചൂടെ ഇവരോട് കൂടെ അവകാശമില്ല, ഇവരുടെ പാളയത്തിൽ കടക്കാൻ കഴിയില്ല, ഇവരുടെ യാഗത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല, ഇവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. ഇവർ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിയർ നാട്ടൊലിവ് എന്ന് വിളിക്കപ്പെടുമ്പോൾ ഈ അന്യജാതികൾ വിളിക്കപ്പെടുന്നത് കാട്ടൊലിവ് എന്നാണ്. ഇങ്ങനെ അവകാശമില്ലാതെ, അധികാരമില്ലാതെ, പൗരത്വമില്ലാതെ, പുത്രത്വമില്ലാതെ, പാളയത്തിനകത്ത് കടപ്പാൻ പോലും കഴിയാതെ പുറത്ത് കിടക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അതാണ് ശാപം. എന്നാൽ യേശു ക്രിസ്തു തന്റെ ക്രൂശു മരണത്താൽ നമ്മുടെ പാപവും ശാപവും നീക്കി അവൻ തന്റെ ദേഹമാകുന്ന തിരശീല ചീന്തി അകത്തേക്ക്, തിരുനിവാസത്തിന്റെ അകത്തേക്ക്, വിശുദ്ധ മന്ദിരത്തിന്റെ അകത്തേക്ക് നമുക്കൊരു പ്രവേശനം നൽകി. അതുകൊണ്ട് തന്നെ ഈ സന്ദേശത്തിന് ഒരുക്കപ്പെട്ടിരിക്കുന്ന വേദിയിൽ നാം എഴുതി കാണുന്നത് പോലെ തിരുനിവാസത്തിന്റെ മറവിൽ എന്ന വാക്കിന് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്കൊരു പ്രസക്തിയുണ്ട്. നാം ക്രിസ്തു എന്ന ദേഹമാകുന്ന സ്ഥിരശീല നമുക്ക് വേണ്ടി ചിന്തിയത് കൊണ്ട് അത് കടന്നകത്തേക്ക് നാം വിശുദ്ധ മന്ദിരത്തിന്റെ അകത്ത് കൃപാസനത്തിന്റെ അടുക്കൽ, ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ തിരുനിവാസത്തിന്റെ അടുക്കലെത്തിയവരാണ്. പ്രൈസ് ദി ലോർഡ്. അപ്പൊ നമ്മുടെ ശപിക്കപ്പെട്ട അവസ്ഥകൾക്ക് ദൈവം ഒരു മാറ്റം വരുത്തി. എങ്ങനെ? യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം മുഖാന്തരം. ഗലാത്തിയർ അതാണ് മറന്നുപോയത്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം മുഖാന്തരം ലഭിച്ചത് മറക്കാൻ തുടങ്ങിയപ്പോൾ അപ്പോസ്തലൻ അവരെ വിളിച്ചതാണ് ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്തിയർ. ഇന്ന് നമ്മുടെ ചുറ്റും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകൾ ശാപം മുറിക്കലും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പലതരത്തിലുള്ള ശാപങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ശാപങ്ങൾ? ഇവരുടെ ശാപം പലതും മുട്ടയിലാണ് ശാപം. ചിലർക്ക് ശാപം കോഴിയില്ല, ചിലർക്ക് പൂജയില്ല, ചിലർക്ക് തേങ്ങയില്ല, ചിലർക്കാണെങ്കിൽ പ്രത്യേകമായൊരു ശാപമുണ്ട്, ഫൈനാൻഷ്യൽ കേഴ്സ് ബ്രേക്കിംഗ്, ഫൈനാൻഷ്യൽ കേഴ്സസ്. പിന്നെ ചിലർക്കാണെങ്കിൽ ശരീര അവയവങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള, പിന്നെ ഉന്തല് തള്ളല്, ഊതി വീഴ്ത്തല്, അങ്ങ് ഉരുട്ടിയിടല്, ഈ വക ശാപങ്ങൾ. തീർത്തു പറയട്ടെ, നിങ്ങളറിയേണ്ടതൊന്നുമല്ല. ഇതൊക്കെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയിൽ നിന്ന് പണ്ടേ പോയി കഴിഞ്ഞു. എന്നാൽ അതിനകത്തല്ലാത്തവർ രക്ഷയിലേക്ക് വരിക, പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുക. നിങ്ങൾ സകല ശാപവും ദൈവം മാറ്റും. ശാപം തിരിച്ചറിയേണ്ടത് ആത്മീയമായ നിലകളില്ല, ഭൗതികമായ നിലകളിലല്ല. ഇവരെല്ലാം പറയുന്ന ശാപം ഭൗതികമായ വസ്തുക്കളെ ചൂണ്ടിക്കാണിച്ച് ഇന്നിന്നത് മാറണം എന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിൽ ഞാൻ ആത്മാർത്ഥമായി വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ആത്മമനുഷ്യനെ രക്ഷയിലേക്ക് നയിക്കാതെ വണ്ണം തടഞ്ഞു നിർത്തുന്നതാണ് ശാപം. ആ ശാപത്തിനാണ് ഈ സന്ദേശം കേൾക്കുന്ന നിമിഷം നിങ്ങളൊരു വിടുതൽ പ്രാപിക്കേണ്ടത്. ഒന്നുകൂടെ വ്യക്തമായി പറയാം, ഭൗതികമായി നിങ്ങളെ വളർത്താം, ജഡീകമായി നിങ്ങളെ ഉയർത്താം, പ്രാകൃതമായി നിങ്ങളെ കൊഴുപ്പിക്കാം എന്ന് പറയുന്നതല്ല സുവിശേഷം. സുവിശേഷം നിങ്ങളുടെ ആകത്തെ ആത്മമനുഷ്യനെ ഒരുക്കുന്നതാണ്, അതിന് തടസ്സമായി നിൽക്കുന്നതാണ് ശാപം. ന്യായ പ്രമാണം അങ്ങനെയൊന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ന്യായ പ്രമാണം ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ പാളയത്തിന്റെ പുറത്ത് നിർത്തി. ഇതേ ലേഖനത്തിന്റെ 2:16 വായിക്കുമ്പോൾ അവിടെ നാം കാണുന്ന ന്യായപ്രമാണം കൊണ്ട് ഒരുത്തനും നീതീകരിക്കപ്പെടുന്നില്ല. പിന്നെ ന്യായപ്രമാണം എന്താ ചെയ്യുന്നത്? ന്യായപ്രമാണം നീതീകരിക്കുന്നവനിലേക്ക് നിങ്ങളെ വഴി നടത്തുന്ന ഒരു ശിശുപാലകൻ മാത്രമാ എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണം നീതീകരിക്കുന്നില്ല. ഒന്നുകൂടെ വ്യക്തമായി പറയാം, ഇവിടുത്തെ ബോർഡ് വെച്ചിട്ടുള്ള ഒരു സഭയും നിങ്ങളെ നീതീകരിക്കുന്നില്ല, ഒരു സംഘടനയും നിങ്ങളെ നീതീകരിക്കുന്നില്ല, ഒരു വ്യക്തിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസ്ഥാനമായി നിലകൊള്ളുന്ന, സ്വയം പേരെടുത്തു നിൽക്കുന്ന, സ്വയം പുകഴ്ചയിൽ നിൽക്കുന്ന, സ്വയം അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്ന ഒന്നും തന്നെ നിങ്ങളെ നീതീകരിക്കുന്നില്ല. നിങ്ങളെ നീതീകരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ തങ്ക തിരുരക്തം മാത്രമാണ്. ആ തിരുരക്തത്തിലേക്ക്, ആ ക്രൂസിലേക്ക് നിങ്ങളെ വഴി നടത്തുന്ന ശിശു പാലകൻ മാത്രമാണ് ന്യായപ്രമാണം. ഇവിടെ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്, ഈ ന്യായപ്രമാണത്തെക്കാൾ അതപ്പതിച്ചു പോയിരിക്കുന്ന പല സഭകളും സംഘടനകളും ഇന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും തങ്ങളിൽ
ആളുകളെ പിടിച്ചു നിർത്തുക. എൻ്റെ പ്രസംഗം കേൾക്കണം, എൻ്റെ സഭയിൽ നിൽക്കണം, എൻ്റെ ചുറ്റും കറങ്ങി നിൽക്കണം. ഒരു വെട്ടത്തിന് ചുറ്റും ഈയാം പാറ്റകൾ നടക്കുന്നത് പോലെ എനിക്ക് ചുറ്റും കറങ്ങണമെന്ന് ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയോ വഴിതെറ്റിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്തോണം, നിങ്ങളെ ആത്യന്തികമായി ക്രിസ്തുവിലെത്തിക്കുന്നതാണ് സുവിശേഷീകരണം. ആത്യന്തികമായി നിങ്ങളെ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ് സുവിശേഷം. ആത്യന്തികമായി ക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് അനുഗ്രഹം ആത്മീയ നിലകളിൽ പകരുന്നതാണ് യഥാർത്ഥമായി നിങ്ങളുടെ ശാപം അഴിഞ്ഞു മാറുന്നത്. അത് സംഭവിക്കുന്നത് കാൽവരി ക്രൂസിലാണ്. ആ ക്രൂസിന്റെ ചിത്രം, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ മുഖം നിങ്ങളുടെ കണ്ണിന് മുന്നിൽ നിന്ന് മറഞ്ഞു പോകരുത്. നമ്മുടെ മുമ്പിൽ സമയമില്ല, വേഗത്തിൽ മുൻപോട്ട് പോകാം. മൂന്നാമത്തെ കാര്യം, ഗലാത്യ ലേഖനം 3:24 നമുക്ക് വായിക്കാം. ഗലാത്യ ലേഖനം 3:24. അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായപ്രമാണം ക്രിസ്തുവിന്റെ അടുക്കലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു. രണ്ടാമത്തെ പോയിന്റിനോട് ചേർന്ന് ഞാൻ ചിന്തിച്ചതുപോലെ ഇവിടെ അവിടെ പറയുക, ന്യായപ്രമാണത്തിന്റെ ശാപങ്ങൾ നിങ്ങളെ എന്ന് പറഞ്ഞാൽ അതിന്റെ എഫക്ട്സിൽ നിന്ന് നിങ്ങളെ ക്രിസ്തുവിന്റെ ക്രൂശ പിടിപ്പിച്ചു. അങ്ങനെ നിങ്ങൾക്ക് തിരുനിവാസത്തിന്റെ അകത്ത് വരുവാൻ ഭാഗ്യം സിദ്ധിച്ചു. ഇനി മൂന്നാമത്തെ കാര്യമായിട്ട് അപ്പോസ്തലൻ പറയുകയാണ്, ന്യായപ്രമാണത്തിൻ്റെ നുകത്തിൽ നിന്ന് നിങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് പിടിപ്പിച്ചു. എന്താ ഇതിൻ്റെ അർത്ഥം പറയാം. ന്യായപ്രമാണം ശിശുപാലകനിലേക്ക് നയിക്കുന്ന, സോറി, ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ശിശുപാലകനായി വരുമ്പോൾ അവിടെ ചില പ്രമാണങ്ങളൊക്കെ യഹൂദർക്ക് കൊടുത്തു. ആ പ്രമാണങ്ങൾ പരിച്ഛേദന, യാഗങ്ങൾ, ഉത്സവങ്ങൾ എന്നിങ്ങനെ ഇവർക്ക് കൊടുത്തിരിക്കുന്ന പലവിധമായ പ്രമാണങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രമാണങ്ങളിലൂടെ നടത്തി അവരെ ക്രിസ്തുവിലെത്തിക്കുകയായിരുന്നു ന്യായപ്രമാണം. ആരെ? ഇസ്രായേലിനെ. എന്നാൽ മൂന്ന് അടുത്ത പോയിന്റിൽ നമുക്ക് കാണുന്നത് ന്യായപ്രമാണത്തിൻ്റെ ഈ വിക നുഖം എല്ലാം ക്രിസ്തു മുഖാന്തരം മാറ്റപ്പെട്ടു. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നിങ്ങൾക്കിനി ഒരു ദേഹ പരിച്ഛേദനയുടെ ആവശ്യമില്ല. നിങ്ങൾക്കിനി ശാരീരികമായി ചെയ്യേണ്ട കർമ്മങ്ങളിലൂടെ നിങ്ങളെ നടത്തുന്നില്ല. എന്ന് പറഞ്ഞാൽ വ്യർത്ഥാചാരങ്ങൾ വേണ്ട. നിങ്ങൾ ആടിനെയോ കാളയെയോ പ്രാവിനെയോ കുറുപ്രാവിനെയോ ധാന്യമോ കളക്ട് ചെയ്ത് നിങ്ങൾ ഇനി ഒരു യാഗം കഴിക്കാനായി ഒരു പുണ്യസ്ഥലവും തേടി പോകേണ്ടതില്ല. നിങ്ങളായിരിക്കുന്ന ഇടത്തു നിന്ന് നിങ്ങൾക്ക് വേണ്ടി യാഗമായ ക്രിസ്തുവിനെ ഹൃദയ കണ്ണു തുറന്നു നോക്കിയാൽ അവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത രക്ഷാപദ്ധതിയുടെ പ്രവൃത്തിയുടെ ശ്രേഷ്ഠത നിങ്ങൾക്ക് കാണുവാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിന്റെ നുഖത്തിന്റെ ഭാരം നിങ്ങളുടെ ചുമലിൽ നിന്ന് യേശു ക്രിസ്തുവിന്റെ ക്രൂശ് ചുമന്നൊഴിച്ചു. ഇത് മുഖാന്തരം നമ്മൾ അറിയേണ്ട 4 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ പരിച്ഛേദനകൾ എന്ന് പറഞ്ഞാൽ ശാരീരിക പരിച്ഛേദന വേണ്ട, പക്ഷെ ഹൃദയ പരിച്ഛേദനയിലേക്ക് വരേണം. അപ്പൊ പ്രമാണം കാർമികമായി ഭൗതികമായി ലഘൂകരിച്ചു, പക്ഷെ ആത്മീകമായി കുറച്ചുകൂടെ മൂല്യവൽക്കരിച്ചു. രണ്ടാമത്തേത്, നിങ്ങളിനി ശിശുപാലകന്റെ കീഴിലല്ല, പകരം അവൻ കാണിച്ചു തന്ന ക്രിസ്തു എന്ന ഇടയന്റെ കീഴിലാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ശ്രേഷ്ഠനായ ഒരു ഇടയ ശ്രേഷ്ഠൻ, ഒരു നായകനുണ്ട്. മൂന്നാമത്തേത്, ഇനി യഹൂദനും യവനനും എന്നൊരു വ്യത്യാസമില്ല. ജാതിയും സഭയും അല്ലെങ്കിൽ നിറം പറഞ്ഞും ജാതി പറഞ്ഞും മതം പറഞ്ഞും വർണ്ണം പറഞ്ഞും വർഗം പറഞ്ഞും ഒരു വ്യത്യാസമില്ലാതെ വണ്ണം ക്രിസ്തുവിൽ നിങ്ങളെ ഏക ശരീരമാക്കി മാറ്റിയിരിക്കുന്നു. 4, ക്രിസ്തുവിനുള്ളവരെല്ലാം അബ്രഹാമിൻ്റെ സന്തതി. 3:24 മുകളിൽ നിന്നും അതിൻ്റെ താഴോട്ട് ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾ കാണാൻ കഴിയും. 4 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, ക്രിസ്തുവിനുള്ളവർ അബ്രഹാമിൻ്റെ സന്തതികൾ. ഇന്ന് പലരും അബ്രഹാമിൻ്റെ സന്തതികൾ എന്ന് പേര് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒന്നുകൂടെ വ്യക്തമായി പറയാം, അബ്രഹാമിൻ്റെ ജഡത്തിൽ ജനിച്ച സന്തതികളെ കുറിച്ചല്ല പറയുന്നത്. അബ്രഹാമിൽ നിന്ന് ഭൗതികമായി ജനിച്ച സന്തതികളെ കുറിച്ചല്ല പറയുന്നത്. അങ്ങനെ ജനിച്ചവരെല്ലാം ക്രിസ്തുവിനുള്ളവരല്ല, എന്നാൽ ക്രിസ്തുവിനുള്ളവരെല്ലാം വിശ്വാസത്താൽ ആത്മീകമായ നിലകളിൽ അബ്രഹാമിൻ്റെ സന്തതികളാണ്. സ്വർഗം കൗണ്ട് ചെയ്യുന്നത് ഇതാണ്, ക്രിസ്തുവിനുള്ളവർ അബ്രഹാമിൻ്റെ സന്തതികളാകുന്നു. വ്യക്തമായി പാരമ്പര്യം പറഞ്ഞ് അബ്രഹാമിൻ്റെ സന്തതികൾ എന്ന് പുകഴുന്നതിൽ യാതൊരർത്ഥവുമില്ല. എന്നാൽ ആത്മീകമായ നിലകളിൽ ക്രിസ്തുവിനുള്ളവർ അബ്രഹാമിൻ്റെ സന്തതികളാകുന്നു. 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഇനി ഈ രണ്ട് പ്രമാണങ്ങളെ തന്നെ എബ്രായ ലേഖനം 8:13 ഗലാത്യ ലേഖനത്തിൽ 3:4 എന്നീ അധ്യായങ്ങളിലൂടെ എന്നീ വേദഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ന്യായ പ്രമാണം അത് ജീർണിക്കുന്നത് എന്നാണ് ലേഖകൻ വെളിപ്പെടുത്തുന്നത്. എന്നാൽ പുതിയതായ ഒരു പ്രമാണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, ക്രിസ്തുവിന്റെ സുവിശേഷം. അത് ആദ്രവത്വമുള്ളതാണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ദ്രവത്വമുള്ളതിൽ നിന്ന് അദ്രവത്വത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ജീർണിക്കുന്നതിൽ നിന്ന് മീൻസ് ജീർണനമില്ലാത്ത നിലകളിൽ നിത്യ ജീവനിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം, കാൽവരി ക്രൂശിന്റെ സുവിശേഷം. പ്രൈസ് ദി ലോർഡ്. അപ്പൊ ന്യായപ്രമാണത്തിന്റെ നുകത്തിൽ നിന്ന് അവൻ നമ്മെ വീണ്ടെടുത്തു. നാലാമത്തെ കാര്യം നമുക്ക് ചിന്തിക്കാം. ഗലാത്യലേഖനം 4:7 ഗലാത്യലേഖനം 4:7 അങ്ങനെ നീ ഇനി ദാസനല്ല പുത്രനത്രേ, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു. അപ്പൊ നോക്കണം, ഒന്ന്, യേശുക്രിസ്തുവിന്റെ ക്രൂശ് മുഖാന്തരം നമുക്ക് പാപങ്ങളിൽ നിന്ന് വിടുതൽ ലഭിച്ചു. 2, ശാപങ്ങൾ അവൻ ചുവന്നൊഴിച്ചു. 3, ന്യായപ്രമാണത്തിന്റെ നുകത്തിൽ നിന്ന് അവൻ നമ്മെ രക്ഷിച്ചു അല്ലെങ്കിൽ വിടുവിച്ചു, നമുക്കൊരു പുതിയ പ്രമാണം നൽകി സുവിശേഷം. 4 കാര്യം, നിങ്ങളുടെ ദാസത്വത്തിൽ നിന്ന് അവൻ വിടുവിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്തു? പുത്രത്വം നൽകി. എന്താ ദാസത്വവും പുത്രത്വവും തമ്മിലുള്ള വ്യത്യാസം? ദാസത്വം എന്ന് പറയുന്നത് ഒരു വിധത്തിൽ അടിമത്തം പോലെയാണ്. അടിമത്തം എന്ന് പറയുന്ന ഒരു ചിന്ത വരുന്നത് തന്നെ ഉണ്ട്. എന്നാൽ ദാസത്വം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പ്രവൃത്തിക്ക് കൂലി ഉണ്ടാകാം, എന്നാൽ പുത്രത്വം എന്ന് പറയുന്നത് കൂലിയല്ല, അവകാശമാണ്. എന്ന് പറഞ്ഞാൽ നമ്മെ അവൻ അവകാശികളാക്കി മാറ്റി. 1, ദാസത്വം മാറി. 2, പുത്രത്വം ലഭിച്ചു. 3, സ്വാതന്ത്ര്യം നൽകി. 4, അവകാശിയായി പ്രഖ്യാപിച്ചു. ഇങ്ങനെ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മുഖാന്തരം ഗലാത്യരെ നിങ്ങൾക്ക് ലഭിച്ച മഹൽഭാഗ്യം കാണാതെ വണ്ണം നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയില്ലായ്മയിലേക്ക് വീണു പോകരുത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നിങ്ങൾ ക്രൂശിലേക്ക് നോക്കുക. നിങ്ങൾ ആത്മാവിൽ ആരംഭിച്ചിട്ട് ജഡത്തിൽ കലാശിക്കരുതെന്ന് പൗലോസ് ബുദ്ധി പറയുകയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇനിമേലാൽ നാം അവകാശികളാണെന്നുള്ള ബോധ്യത്തിൽ നിന്ന് വെറും കൂലിക്കാർ എന്ന ദാസത്വത്തിലേക്ക് വീണുപോകാൻ ഇടയാകരുത്. കാരണം അവൻ നമുക്കായി ക്രൂശിന്മേൽ തൻ്റെ ജീവൻ നൽകിയാണ് നമ്മെ വീണ്ടെടുത്തത്. അതിൻ്റെ വില നാം തിരിച്ചറിയണം. ഈ ഗലാത്യലേഖനം 4:1 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ, വായിക്കണ്ട, അവിടെ നമ്മൾ കാണുന്നത് നിങ്ങൾ ഈ അവകാശിയാണെങ്കിലും ഈ അവകാശത്തിൻ്റെ ആ ഗൗരവത്തിലേക്ക് അതിൻ്റെ മൂല്യബോധ്യത്തിലേക്ക് നമ്മൾ വരുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? നമ്മൾ ശിശുക്കളായിരിക്കുമ്പോഴല്ല, വളർച്ച പ്രാപിക്കുമ്പോഴാണ്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അവകാശമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം? ക്രിസ്തുവിൽ വളരണം. 30 മുൻപ് അല്ലെ 50 മുമ്പ് രക്ഷിക്കപ്പെട്ടു എന്ന് പാരമ്പര്യം പറയുന്നതല്ല, രക്ഷിക്കപ്പെട്ട ആത്മാവിൽ ജനിച്ച ദിവസം മുതൽ വളർച്ച ഉള്ളവരായിരിക്കണം. അങ്ങനെ വളരുവാൻ കഴിഞ്ഞ് പക്വതയിലെത്തുമ്പോഴാണ് അവകാശത്തിൻ്റെ വില നാം തിരിച്ചറിയുന്നതും ആ അവകാശം എങ്ങനെ ഉപയോഗിക്കണം എന്നത് മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് നമുക്കൊരു ശ്രേഷ്ഠമായ അവകാശം യേശു ക്രിസ്തു മുഖാന്തരം ലഭിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആ അവകാശത്തിൻ്റെ വില തിരിച്ചറിയുവാൻ തക്കവണ്ണം നാം ദൈവവചനപ്രകാരം ദൈവസഭയുടെ മൂല്യമനുസരിച്ച് നാം വളരുവാൻ തയ്യാറാകണം. അടുത്തത് ഗലാത്യലേഖനം 5:1 വരാം. ഗലാത്യലേഖനം 5:1 സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. അടിമനുഗത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. അടിമനുഗത്തിൽ ഇനിയും എന്ത് ചെയ്യരുത്? കുടുങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞാൽ ക്രിസ്തു യേശു നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി. നമുക്കൊരിക്കലും സ്വയമായി നേടുവാൻ കഴിയാത്ത സ്വാതന്ത്ര്യം അവൻ നമുക്ക് ലഭ്യമാക്കി തന്നു. യേശു ക്രിസ്തു മുഖാന്തരം അടിമനുഗത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച നാം ഇനിയും അടിമനുഗത്തിൽ കുടുങ്ങിപ്പോകരുത്. എന്താ അടിമനുഗം? അവിടെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നത് ന്യായപ്രമാണവും പാരമ്പര്യങ്ങളുമാണ്. നമുക്കെന്താ അടിമനുഗം? നമ്മളിൽ പലരും പല തരത്തിലുള്ള പാരമ്പര്യം, സുറിയാനി പാരമ്പര്യം, ജ്ഞാനായ പാരമ്പര്യം, ഇങ്ങനെ വിവിധ തരത്തിലുള്ള പാരമ്പര്യങ്ങൾ പറഞ്ഞു പുകഴുന്നവരാ. ഞാൻ ആത്മാർത്ഥമായി പറയട്ടെ, രക്ഷിക്കപ്പെട്ട് ദൈവസഭയിൽ ചേർന്നവരാണെങ്കിൽ ഇനിമേലാൽ വിട്ടുപോന്ന പാരമ്പര്യങ്ങളിലേക്ക് തിരികെ പോകരുത്, വിട്ടുപോന്ന വ്യർത്ഥ പ്രശംസകളിലേക്ക് തിരികെ പോകരുത്.
അങ്ങനെ പോകുമ്പോൾ ദൈവവചനം നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ പോലെയാകുന്നു. നിങ്ങൾ അടിമ നുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ദൈവ സഭ എന്ന സ്വാതന്ത്ര്യത്തിലേക്ക് വരിക. യേശു നിങ്ങൾക്കായി ക്രൂശിക്കപ്പെട്ടാണ് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്, നാം കൊടുത്തതല്ല. അതുകൊണ്ട് പ്രസ്ഥാനത്തിൻ്റെ അടിമനുഖം, പാരമ്പര്യത്തിൻ്റെ അടിമനുഖം, ദുരുപദേശത്തിൻ്റെ അടിമനുഖം, അഹങ്കാരത്തിൻ്റെ അടിമനുഖം, ജഡത്തിൻ്റെ അടിമനുഖം, പ്രാകൃത സ്വഭാവങ്ങളുടെ അടിമനുഖം നിങ്ങളെ കീഴ്പ്പെടുത്തരുത്. കാരണം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തത് യേശു ക്രിസ്തുവാണ്. എങ്ങനെ? അവൻ കാൽവരി ക്രൂശിൽ യാഗമായി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തി. നിങ്ങളുടെ ആടിമ നുഖം അവൻ തകർത്തു. നിങ്ങളായിട്ട് ആ നുഖത്തെ ഇനിയും പശവെ ചോട്ടിച്ച് നിങ്ങളുടെ കഴുത്തിൽ ചുറ്റിക്കളയരുത്. അവൻ നമുക്ക് സ്വാതന്ത്ര്യം വരുത്തി. യാതൊരു വിധമായ പാരമ്പര്യങ്ങളിലേക്കും തിരികെ പോയി, യാതൊരു വിധമായ അഹങ്കാരങ്ങളിലേക്കും തിരികെ പോയി. നാം മേലാൽ അടിമനുഖത്തിന് വീണ്ടും കീഴ്പ്പെടരുത്, കീഴ്പ്പെട്ടു പോകരുത്. യേശു ക്രിസ്തു കാൽവരി ക്രൂസിൽ നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. പ്രൈസ് ദ ലോർഡ്. ഇനി അടുത്തത് അതിൻ്റെ അഞ്ചാം അധ്യായം 24 വാക്യം വായിക്കും. 5:24 ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോട് കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നോക്കുക, അപ്പോസ്തലനായ പൗലോസ് പറയുക, ആദ്യം നമ്മൾ കണ്ടു നമ്മുടെ പാപങ്ങൾ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം മുഖാന്തരം മാറിപ്പോയി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കർത്താവ് നമുക്ക് സ്വാതന്ത്ര്യം വരുത്തി. പാപങ്ങൾ നിമിത്തം നാം മരിച്ചവരായി കിടന്നിരുന്ന നമ്മെ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മുഖാന്തരം അവൻ നമ്മെ വീണ്ടെടുത്ത് ദൈവസഭയുടെ അംഗമാക്കി തീർത്തു, രക്ഷിക്കപ്പെട്ടവരെന്ന ഗണത്തിൽപ്പെടുത്തി. അടുത്തത് ശാപങ്ങൾ അവൻ ചുമന്നൊഴിച്ചു. 3, ന്യായപ്രമാണത്തിൻ്റെ നുഖത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചു. അടുത്തത് ദാസത്വം മാറ്റി നമ്മെ പുത്രത്വത്തിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് നാം കണ്ടത് അവൻ അടിമത്തം തകർത്ത് കളഞ്ഞ് നമുക്ക് സ്വാതന്ത്ര്യം വരുത്തി. അടുത്തത് നാം വായിച്ചത് ഇപ്രകാരമാണ്, ജഡത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന യേശു ക്രിസ്തു. പൗലോസ് പറയുക, ഈ ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന്, ജഡത്തിൻ്റെ ചിന്തകളിൽ നിന്ന്, അതിൻ്റെ ഇച്ഛകളിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിൽ നിന്നൊരു മോചനം എന്നിൽ നൽകിയത് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശാണ്. നമ്മുടെ ലോകപരമായ വ്യർത്ഥമായ ചിന്തകൾ, മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന്, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടും പലർക്കും കഴിയാതെ പോകുന്നവരുണ്ട്. അങ്ങനെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ പറയാം, നിങ്ങൾ യേശു ക്രിസ്തുവിനെ ആശ്രയിക്കുക. അവൻ മുഖാന്തരം ജഡത്തിൻ്റെ ഇച്ഛകളിൽ നിന്ന്, ജഡത്തിൻ്റെ ചിന്തകളിൽ നിന്ന്, ഇതിൻ്റെ സകലവിധമായ പാപവശങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കും. പൗലോസ് പറഞ്ഞ കാര്യം, പൗലോസിന് ഒത്തിരി കാര്യങ്ങൾ പ്രശംസയുണ്ട്, ഒത്തിരി കാര്യങ്ങൾ തൻ്റെ ജഡത്തിൽ പ്രശംസിക്കാൻ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അടുത്ത പോയിന്റ് നമ്മൾ വരുന്നത് പ്രശംസകൾ മാറ്റുക എന്നുള്ളതാണ്. എന്നാൽ അതിലേക്ക് വരുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഫിലിപ്പിയ ലേഖനം 3 വരുമ്പോൾ അതിൻ്റെ 4 മുതൽ വായിക്കുമ്പോൾ അപ്പോസ്തോലനായ പൗലോസ് തനിക്ക് പ്രശംസിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പൗലോസ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, എനിക്ക് ജഡത്തിൽ പ്രശംസിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബെന്യാമിൻ ഗോത്രക്കാരൻ, 8-ാം നാളിൽ പരിച്ഛേദനയേറ്റവൻ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവന് തൻ്റെതായി പറയാനുണ്ട്. അവിടെ പറയാത്ത കാര്യങ്ങളും ഉണ്ട് പൗലോസിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ആ വക സകല പ്രശംസകളെയും ക്രിസ്തു നിമിത്തം ചപ്പെന്നും ചവറെന്നും എണ്ണിയിട്ട് അവൻ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് തൻ്റെ പ്രശംസയാണെന്ന് കണ്ടവനാ. അങ്ങനെ ആ പ്രശംസ അപ്പോസ്തലനായ പൗലോസ് ചുമ്മാ പറയുക മാത്രമല്ല ചെയ്തത്. അപ്പോസ്തലനായ പൗലോസ് ഈ വക സകല കാര്യങ്ങളെയും വിട്ടുകളഞ്ഞിട്ട് അവൻ ക്രിസ്തു മുഖാന്തരം കഷ്ടങ്ങളിലേക്ക് തൻ്റെ ചുവടുകൾ വയ്ക്കാൻ തുടങ്ങി. അവൻ്റെ കഷ്ടങ്ങളെക്കുറിച്ച് 2 കൊരിന്ത്യലേഖനം 11:23-30 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ പ്രധാനമായി താൻ അനുഭവിക്കുന്ന കഷ്ടങ്ങളുടെ ഒരു കാറ്റഗറൈസേഷൻ തന്നെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. അത് തന്നെ ഏകദേശം 8 ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നോക്കാം 2 കൊരിന്ത്യലേഖനം 11:23 വാക്യങ്ങൾ ഒന്ന് വായിച്ചാട്ടെ. ക്രിസ്തുവിന്റെ ശുശ്രൂഷക്കാരോ ഞാൻ ബുദ്ധിപ്രവുമായി സംസാരിക്കുന്നു, ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി, യഹൂദരാൽ ഞാൻ ഒന്നു കുറയെ 40 അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോരിനാൽ അടികൊണ്ടു,
ഒരിക്കൽ കല്ലേർ കൊണ്ടു മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു ഞാൻ രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു നദികളിലെ ആപത്ത് ഇവിടെ മുതൽ ഒന്ന് ശ്രദ്ധിക്കണേ നോക്കണം ഓരോ തരത്തിലുള്ള ആപത്തുകളെ താനൊന്ന് കാറ്റഗറൈസേഷൻ ചെയ്യുന്നുണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക ഒന്നാമത്തേത് നദികളിലെ ആപത്ത് അടുത്തത് കള്ളന്മാരാലുള്ള ആപത്ത് വാസ്തവത്തിൽ ഈ നദികളിലെ ആപത്ത് അത് കഴിഞ്ഞ് കള്ളന്മാരാലുള്ള ആപത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ തന്നെ അനുഭവങ്ങളിൽ വർണ്ണിക്കാൻ പറ്റും പക്ഷേ നമുക്ക് അതിലേക്ക് ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നില്ല നമ്മുടെ മുമ്പിൽ സമയം പരിമിതമാണ് വായിച്ചാട്ടെ രണ്ടാമത്തേത് കള്ളന്മാരാലുള്ള ആപത്ത് മൂന്ന് സ്വജനത്താലുള്ള ആപത്ത് അടുത്തത് ജാതികളാലുള്ള ആപത്ത് അഞ്ച് പട്ടണത്തിലെ ആപത്ത് കാട്ടിലെ ആപത്ത് കടലിലെ ആപത്ത് അടുത്തത് കള്ള സഹോദരന്മാരാലുള്ള ആപത്ത് പിന്നെ അധ്വാനം പ്രയാസം പലവട്ടം ഉറക്കിളപ്പ് പൈതാഹം പലവട്ടം പട്ടിണി ക്ഷീതം നഗ്നത എന്നീ അസാധാരണ സംഗതികൾ കൂടാതെ അടുത്തൊരു കാര്യം കൂടെ പറയുന്നുണ്ട് വായിച്ചാട്ടെ ഭവിച്ചത് കൂടാതെ എനിക്ക് ദിവസേന സർവസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുമുണ്ട് ഒരു മിനിറ്റ് നിൽക്കണമേ നമ്മിൽ അനേകം പേർക്കും മേൽപ്പറഞ്ഞ തരത്തിൽ പട്ടിണി ഉണ്ടായിട്ടുണ്ടാകാം പൈതാഹം ഉണ്ടായിട്ടുണ്ടാകാം നഗ്നത എത്ര പേർക്ക് ഭാഗികമായി സംഭവിക്കാം കാരണം അധികം വസ്ത്രമൊന്നുമില്ലാതെ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യവും പ്രയാസവും വേദനയും പിന്നെ കള്ള സഹോദരന്മാരാലും കൊള്ളക്കാരാലും അതേപോലെ ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ആപത്തുകൾ നമുക്കുണ്ടാകുന്നുണ്ട് എന്നാൽ ഒരു പ്രത്യേകമായ കഷ്ടം താൻ പറയുന്നുണ്ട് സകല സഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം ഇന്ന് അനേകർക്ക് ഇല്ലാത്ത ഒരു കാര്യമായത് അവനവന്റെ സഭയെ കുറിച്ച് ചിന്താഭാരമുള്ളവരുണ്ട് അവനവന്റെ പ്രസ്ഥാനത്തെ കുറിച്ച് ചിന്താഭാരമുള്ളവരുണ്ട് എന്നാൽ പൗലോസ് പറയുക എനിക്ക് സകല സഭകളെ കുറിച്ചുമുള്ള ചിന്താഭാരം തന്റെ ജീവിതത്തിലൊരു കഷ്ടമാണ് എന്താ കാര്യം അറിയാമോ ഈ സഭകൾ ക്രിസ്തുവിൻ്റെതാണ് ഇത് ലോകത്തിൽ ഒരുത്തൻ്റെയും കുത്തകയല്ല ഈ സഭ വാത്സല്യ ദൈവത്തിലേ നീ ഈ ലോകത്തിൽ ഒരുത്തൻ്റെയും അവകാശമല്ല നീ ക്രിസ്തുവിനുള്ളവനാ കാരണം അവനാണ് നമുക്ക് വേണ്ടി ജീവൻ നൽകിയത് ഇങ്ങനെ തൻ്റെ ഇത്തരത്തിലുള്ള വേദനകൾ പ്രയാസങ്ങൾ താൻ ജഡത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ പൗരോസിച്ച് അവരെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ വേദനകളെയൊക്കെ വിലയാക്കി തൻ്റെ പ്രശംസകളെ തള്ളിക്കളഞ്ഞ് അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തുവിൻ്റെ ക്രൂസിന് വില കൽപ്പിച്ചു അതുകൊണ്ട് തന്നെ തൻ്റെ അവസാന നാളുകൾ മാൻമാട്ടിന് ഗുഹകളിൽ നിന്ന് പിടിക്കപ്പെട്ടവനായി ഓസ്റ്റിയൻ റോഡിന് നടുവിലുള്ള ട്രിഫോണ്ടൈൻ എന്ന് പറയുന്ന ജംഗ്ഷൻ്റെ നടുവിൽ ഒരു കല്ലിൽ തന്നെ അതിലേക്ക് നിർത്തിയിട്ട് പട്ടയാളികൾ തന്നോട് തൻ്റെ അവസാനത്തെ ആഗ്രഹവും ചോദിച്ചു കാണാം എന്നിട്ട് തൻ്റെ സ്ഥല ശിരഛേദം ചെയ്യുമ്പോൾ അവൻ ക്രിസ്തുവിൻ്റെ ക്രൂസിൻ്റെ പ്രശംസ മാത്രമേ കണ്ടുള്ളൂ അവൻ ഈ പ്രസംഗത്തിന് യോഗ്യന പൗലോസ് പറയുക യേശു ക്രിസ്തുവിനല്ലാതെ എനിക്ക് ജഡത്തിൽ പ്രശംസിപ്പാൻ വകയില്ല ഇത് തന്നെയാണ് ഇതിൻ്റെ ഏഴാമത്തെ പോയിന്റായി ആറാം അധ്യായം 13-14 വാക്യങ്ങളിൽ നാം കാണുന്നത് വായിച്ചാട്ടെ ആറാം അധ്യായം ഗലാത്യ ലേഖനം ആറാം അധ്യായം 13-14 വാക്യങ്ങൾ പരിച്ഛേദനക്കാർ തന്നെയും ന്യായപ്രമാണം ആചരിക്കുന്നില്ലല്ലോ നിങ്ങളുടെ ജഡത്തിൽ പ്രശംസിക്കണമെന്ന് വെച്ച് നിങ്ങൾ പരിച്ഛേദന ഏൽപ്പാൻ അവർ ഇച്ഛിക്കുന്നതേ ഉള്ളൂ എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത് അപ്പോസ്തലനായ പൗലോസ് പറയുക നിങ്ങളെ പരിച്ഛേദന ഏൽപ്പിക്കാൻ നിർബന്ധിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഭാഗികമായി അല്ലെങ്കിൽ ഈ ലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ കാർമ്മികതകളിലേക്ക് നിങ്ങളെ വലിച്ചിഴയ്ക്കുന്ന ആളുകൾ അവരുടെ പ്രശംസ ജഡത്തിലാണ് എന്നാൽ പൗലോസ് പറയുന്നത് എനിക്കോ യേശു ക്രിസ്തുവിന്റെ ക്രൂസാണ് വിഷയം അവിടെയാണ് പൗലോസ് ഗലാത്യരോട് വിളിക്കുന്നത് ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ വാത്സല്യ സഹോദരങ്ങളെ നിങ്ങളെ ക്രിസ്തുവിന്റെ ക്രൂസിന്റെ പ്രശംസ എന്ന വിഷയത്തിനപ്പുറത്തേക്ക് ലോകത്തിൽ യാതൊന്നിലേക്കും കൊണ്ടുപോയി നിങ്ങളെ അഹങ്കാരികളാക്കുവാൻ നിങ്ങളെന്തോ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ ലോകത്തിൽ ആര് ശ്രമിച്ചാലും നിങ്ങൾ അവരെ ജയിക്കണം പറയാ യേശുവാണ് ഞങ്ങളുടെ പ്രശംസ കാൽവരി ക്രൂസാണ് ഞങ്ങളുടെ പ്രശംസ ക്രൂസിനെ കൂടാതെ ഞങ്ങൾക്കൊരു പ്രശംസ ഇല്ല ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ വിശുദ്ധ തിരുവെഴുത്തുകളിൽ പ്രകാരം കാൽവരി ക്രൂസിൽ യാഗമായി ഞങ്ങൾക്ക് പാപത്തിൽ നിന്ന് വിടുതൽ ശാപങ്ങളിൽ നിന്ന് വിടുതൽ ന്യായപ്രമാണത്തിൻ്റെ മുഖഭാരത്തിൽ നിന്ന് വിടുതൽ
ഞങ്ങളുടെ ദാസത്വം മാറ്റി പുത്രത്വം തന്നവൻ, ഞങ്ങളുടെ അടിമത്തം തകർത്തു കളഞ്ഞ് ഞങ്ങളെ സ്വാതന്ത്ര്യം വരുത്തിയവൻ, ഞങ്ങളിൽ ജഡത്തിന്റെ പ്രശംസ തല്ലിക്കെടുത്തി ക്രിസ്തുവാകുന്ന ക്രിസ്തുവിന്റെ മേൽ, യേശു ക്രിസ്തുവിന്മേൽ ഒരു പ്രശംസ തന്നവൻ. അതെ, അവന്റെ ക്രൂസിൽ പ്രശംസ തന്നവൻ. അവനല്ലാതെ ഞങ്ങൾക്ക് വേറെ ചിത്രം ഞങ്ങളുടെ കണ്ണിൻ്റെ മുൻപിലില്ല. ഞങ്ങളെ ആത്മീകമായ നിലകളിൽ രക്ഷിച്ച ദൈവസഭയുടെ ഭാഗമാക്കി തീർത്ത യേശു ക്രിസ്തു അല്ലാതെ ഞങ്ങൾക്കൊരു പ്രശംസയില്ല. ക്രൂസിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്തമാകാം, എന്ന രക്ഷിക്കപ്പെട്ട നമുക്കോ ദൈവശക്തിയാകുന്നു. കാരണം ആ ദൈവശക്തിയുടെ ചിത്രം ഞങ്ങൾ കാണുന്നത് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ യേശു ക്രിസ്തുവിന്മേലാണ്. അതുകൊണ്ട് വാത്സല്യ സഹോദരങ്ങളെ, നമ്മുടെ പ്രശംസ വിവിധ കാരണങ്ങളാൽ കാൽവരി ക്രൂസിലെ ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് നാം തിരിച്ചറിയുക. യേശു ക്രിസ്തുവിൻ്റെ ക്രൂസ് മുഖാന്തരമുള്ള രക്ഷ, അതിൻ്റെ ശ്രേഷ്ഠതയും ഭാഗ്യവും തിരിച്ചറിഞ്ഞ് അതിൻ്റെ മൂല്യങ്ങൾ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം ഇനിമേലാൽ ദാസന്മാരല്ല, നാം അവകാശമുള്ള പുത്രത്വം പ്രാപിച്ചവരാ. നാം ഇനിമേലാൽ അടിമനുഗത്തിന് കീഴിലല്ല, നാം സ്വാതന്ത്ര്യം പ്രാപിച്ചവരാണ്. നമ്മ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂസിലുള്ള പ്രശംസകളിൽ ജീവിപ്പാൻ, അതിൻ്റെ ശ്രേഷ്ഠകളിൽ അനുദിനം മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ, അത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടപെടുന്നുവെങ്കിൽ, ഞങ്ങളുടെ ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും ഇന്നുവരെ യേശു ക്രിസ്തു മുഖാന്തരമുള്ള രക്ഷ പ്രാപിക്കാൻ കഴിയാത്തവരാണെങ്കിൽ, അതിൻ്റെ തത്വം മനസ്സിലാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥമായി പറയട്ടെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. അവൻ മുഖാന്തരം നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിങ്ങൾക്ക് നിത്യജീവൻ്റെ വഴി യേശു ക്രിസ്തുവിൽ കണ്ടെത്തുവാൻ കഴിയും. അതല്ല, ഇതിനോടകം നിങ്ങൾ രക്ഷിക്കപ്പെട്ട ദൈവസഭയുടെ ഭാഗമാണെങ്കിൽ, ആത്മാർത്ഥമായി പറയട്ടെ, ആ ക്രൂസിൻ്റെ പ്രശംസ ഒരിക്കൽ കൂടെ ഉയർത്തിപ്പിടിച്ച് നാം പ്രാപിച്ച ശ്രേഷ്ഠമായ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി നമ്മുടെ പ്രാണപ്രിയൻ്റെ വാഗ്ദത്തങ്ങളിൽ ആശ്രയിച്ച് അവൻ്റെ വരവിനായി കാത്തുപാർക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അവസരം അനുവദിച്ചു നൽകിയ ക്രിസ്ത്യൻ ലൈവ് മീഡിയയുടെ സകല പ്രവർത്തകർക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മറനാഥ. ആധുനിക സാങ്കേതിക വിദ്യകളുടെയും മികച്ച സാങ്കേതിക പ്രവർത്തകരുടെയും പിൻബലത്തിൽ ആത്മീയ ദൃശ്യാനുഭവ രംഗത്ത് വേറിട്ട കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ ലൈവ് ഇന്ത്യയിലെവിടെ നിന്നും ലൈവ് ടെലികാസ്റ്റിംഗിന് ആരംഭം കുറിച്ചിരിക്കുന്നു. സുവിശേഷ മഹായോഗങ്ങൾ, ക്രൂസേഡുകൾ, മ്യൂസിക്കൽ പ്രോഗ്രാമുകൾ തുടങ്ങി കുടുംബവിശേഷങ്ങൾ വരെ ലൈവ് ടെലികാസ്റ്റിലൂടെ ലോക മലയാളി സമൂഹങ്ങളിലേക്ക്. ക്രിസ്ത്യൻ ലൈവ് www.christianlive.com